പെൺകുട്ടികൾ ലൈംഗികാസക്തി നിയന്ത്രിക്കണമെന്ന കൽക്കത്ത ഹൈക്കോടതിയുടെ പരാമർശം സുപ്രീംകോടതി റദ്ദാക്കി. ഹൈക്കോടതി വിധിയും പരാമർശങ്ങളും അംഗീകരിക്കാനാവില്ല എന്ന് കോടതി വ്യക്തമാക്കി. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിക്ക് നേരെ നടന്ന ലൈംഗിക അതിക്രമ കേസിലെ വിധി പ്രസ്താവനയ്ക്കിടെയായിരുന്നു കൽക്കത്ത ഹൈക്കോടതിയുടെ ഈ ഒരു വിവാദ പരാമർശം. ശരത് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശരത്, ഈ കഴിഞ്ഞ ദിവസം പുറത്തുവന്നൊരു അധികാരികമായ ഒരു കണ്ടെത്തലിൽ ഓരോ 16 മിനിറ്റിലും ഇന്ത്യയിൽ ഒരു പെൺകുട്ടി ബലാത്സംഗം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മളൊക്കെ നീതി ന്യായമൊക്കെ പ്രതീക്ഷിക്കുന്ന കോടതികളുടെ ഭാഗത്തു നിന്ന് പോലും ഇത്തരം ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന ഒരു പരാമർശങ്ങളൊക്കെ ഉണ്ടാകുന്നത് അംഗീകരിക്കാൻ കഴിയുന്നതുമല്ല. സുപ്രീംകോടതിയുടെ ഇടപെടൽ ആശ്വാസകരമാണ്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്? ഷിഹാസ്, ഏറ്റവും ആശ്വാസകരമായ ഒരു വിധി പ്രസ്താവനയാണ് ഇപ്പോൾ സുപ്രീംകോടതിയുടെ ഭാഗത്തു നിന്ന്. കഴിഞ്ഞ ഒക്ടോബറിലാണ് ഈ വിധിക്ക് ആധാര ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്ന ഈ വിവാദ വിധി പ്രസ്താവന കൽക്കത്ത ഹൈക്കോടതി പ്രായപൂർത്തിയാവാത്ത ഒരു പെൺകുട്ടിക്ക് നേരെ നടന്ന ലൈംഗികാതിക്രമ കേസിലെ വിധി പ്രസ്താവനയ്ക്കിടെയായിരുന്നു കൽക്കത്ത ഹൈക്കോടതിയുടെ വിവാദം. അതായത് ആ വിധി പ്രസ്താവന ഇങ്ങനെയായിരുന്നു: കൗമാരക്കാരായ പെൺകുട്ടികൾ ലൈംഗികാസക്തി നിയന്ത്രിക്കണമെന്നും 2 മിനിറ്റ് മാത്രം നിൽക്കുന്ന ആനന്ദം ആസ്വദിക്കുന്നവൾ സമൂഹത്തിന്റെ കണ്ണിൽ പരാജയമാണെന്നും കോടതി പരാമർശിച്ചിരുന്നു ആ വിധി പ്രസ്താവനയിൽ. അന്ന് വലിയ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. ഇതോടെയാണ് കഴിഞ്ഞ ഡിസംബറിൽ പരാമർശത്തിൽ സുപ്രീംകോടതി സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. ഇന്ന് ഈ അതിന്റെ വിധി പുറത്തു വന്നിരിക്കുകയാണ്. ജസ്റ്റിസുമാരായ അഭയ സോക്ക, ഉജ്ജൽ ഭുയാൻ എന്നിവരടങ്ങുന്ന 2-അംഗ ബെഞ്ചാണ് ആ വിഷയത്തിൽ ഇന്ന് വിധി പ്രസ്താവിച്ചത്. പരാമർശത്തിൽ സുപ്രീംകോടതി ഹൈക്കോടതിയുടെ ആക്ഷേപകരവും അനാവശ്യവും എന്ന് സുപ്രീംകോടതി ചൂണ്ടിക്കാട്ടി. അതോടൊപ്പം വിധിന്യായങ്ങൾ എഴുതുമ്പോൾ ജഡ്ജിമാർ പ്രസംഗിക്കുകയല്ല വേണ്ടത്, മറിച്ച് ഇത്തരം വിധിന്യായങ്ങൾ തെറ്റാണെന്നും സുപ്രീംകോടതി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഏറ്റവും ആശ്വാസകരമായ അല്ലെങ്കിൽ ഏറ്റവും പ്രതീക്ഷാ നിർഭരമായ ഒരു നടപടിയാണ് സുപ്രീംകോടതി ഉണ്ടായിരിക്കുന്നത്. ഷിഹാസ്. ശരി, ശരത് എസ് എൻ ആണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.